ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിവിഷൻ ഓഫ് ഫ്രാക്ഷൻസ്. എങ്ങനെയാണ് ഫ്രാക്ഷൻസ് പരസ്പരം ഡിവൈഡ് ചെയ്യുന്നത്, അതിൻ്റെ ഡിവിഷൻ എങ്ങനെയാണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. നമ്മൾ തൊട്ട് മുമ്പത്തെ സെഷനിൽ നമ്മൾ പറഞ്ഞിരുന്നത് ഫ്രാക്ഷൻസ് എങ്ങനെയാണ് മൾട്ടിപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഡിവിഷൻ എങ്ങനെയാണെന്ന് നമുക്ക് പറയാം. ഓക്കെ, ഡിവിഷൻ ഓഫ് ഫ്രാക്ഷൻസ് പറയുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് റെസിപ്രോക്കൽസ്. റെസിപ്രോക്കൽ എന്താണ് റെസിപ്രോക്കൽ? അതായത് നമുക്കറിയാം, നമുക്ക് ഒരു എക്സാമ്പിൾ എന്ത് ചെയ്യാം, ഒരു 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 ഫ്രാക്ഷൻ ചെയ്താൽ 2/7. ഈ 2/7 എന്നുള്ള ഈ ഒരു ഫ്രാക്ഷൻ്റെ റെസിപ്രോക്കൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇതിൻ്റെ അടിയിലുള്ളത് നമുക്കെന്ത് പറയും, ഡിനോമിനേറ്റർ എന്ന് പറയാം. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് ഡിനോമിനേറ്റർ. പിന്നെ അതുപോലെ തന്നെ മുകളിലുള്ളതിനാണ് ന്യൂമറേറ്റർ എന്ന് പറയുന്നത്. പിന്നെ ഈ വരയ്ക്ക് നമ്മൾ പറയാറ് ഫ്രാക്ഷണൽ ബാർ എന്നൊക്കെയാണ് പറയാറ്. ഫ്രാക്ഷണൽ ബാർ. ഓക്കെ, അപ്പോൾ നമ്മുടെ എക്സാമ്പിൾ ആയിട്ട് എടുത്തത് 2/7. ഇതിലുള്ള ഡിനോമിനേറ്റർ 7ഉം 2 എന്നുള്ളത് ന്യൂമറേറ്ററുമാണ്. ഇതിനെന്ത് ചെയ്യുക, നേരെ ഓപ്പോസിറ്റ് ആക്കി എടുക്കുക. അതായത് ഈ ന്യൂമറേറ്റർ ഇവിടെ എന്ത് ചെയ്യുക, ഡിനോമിനേറ്റർ വെക്കുക. അതേപോലെ തന്നെ ഈ ഡിനോമിനേറ്റർ ഇവിടെ ന്യൂമറേറ്റർ വെക്കുക. അപ്പം എങ്ങനെ കാര്യം വരിക, 2/7. ഓക്കെ, സോറി, 7/2. ഓക്കെ, അപ്പോൾ 7/2 ആയി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ 7/2 എന്നുള്ളതാണ് 2/7 എന്നുള്ളതിൻ്റെ റെസിപ്രോക്കൽ എന്ന രൂപത്തിൽ നമുക്ക് പറയാൻ പറ്റും. അതായത് 2/7 എന്നുള്ളതിൻ്റെ റെസിപ്രോക്കലാണ് 7/2. ഇതേപോലെ നമുക്ക് ഏത് സംഖ്യയിലും വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും, 8/9. ഇതിൻ്റെ റെസിപ്രോക്കൽ എന്ത് ചെയ്യാം, 9/8. വളരെ സിമ്പിളാണ്. അപ്പോൾ റെസിപ്രോക്കൽ എന്നുള്ള കൺസെപ്റ്റ് ആദ്യം മനസ്സിലാക്കണം, എന്നാലേ നമുക്ക് എന്ത് ചെയ്യാം, ഡിവിഷൻ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് വളരെ പെട്ടെന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, 4/7. ഇതിൻ്റെ റെസിപ്രോക്കൽ എങ്ങനെയാ കാരം, 7/4. നമുക്കെന്ത് ചെയ്യാം, സാധാരണ ഒരു സംഖ്യ 6 എന്നുള്ള സംഖ്യയുടെ റെസിപ്രോക്കൽ എങ്ങനെയാ കാരം. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ഈ 6 എന്നുള്ളത് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഒന്നുമില്ല. അപ്പം എന്താ ചെയ്യുക, നമുക്കറിയാം 6 എന്ന് പറഞ്ഞാൽ എന്താണ്, എല്ലാ സംഖ്യയും ഡിവൈഡഡ് ബൈ 1 ആണ്. 6 എന്ന് പറഞ്ഞാൽ 6/1 ആകുന്നു. ഈ 6/1 എന്നുള്ളതിൻ്റെ റെസിപ്രോക്കൽ എടുക്കാൻ വളരെ സിമ്പിളാണ്. എന്താ ഈ കാര്യത്, 1/6 ആണ്. ഓക്കെ, അപ്പം എന്താണ് റെസിപ്രോക്കൽ എന്ന് നമുക്ക് മനസ്സിലായി. നമുക്ക് ഒരു ഉദാഹരണം കൂടെ എടുക്കാം, 8 എന്നുള്ളതിൻ്റെ റെസിപ്രോക്കൽ എന്താണ്, 1/8 ആകുന്നു. കാരണം എന്താണ്, 8 പറഞ്ഞാൽ 8/1 ആകുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് റെസിപ്രോക്കലുകൾ തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ, എന്തെങ്കിലും ബന്ധമുണ്ടോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഉദാഹരണത്തിന് 1/3. ഈ 1/3 എന്നുള്ളതിൻ്റെ റെസിപ്രോക്കലാണെന്ത്, 3/1. ഓക്കെ, ഇനി നമുക്കെന്ത് ചെയ്യാം, ഈ ആദ്യത്തെ ഈ ഒരു ഫ്രാക്ഷനും രണ്ടാമത്തെ ഈ ഫ്രാക്ഷനും തമ്മിലൊന്ന് എന്ത് ചെയ്യുക, മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. ഓക്കെ, മൾട്ടിപ്ലിക്കേഷൻ ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്താണല്ലോ, 1/3, 3, 3/1, 3. ഓക്കെ, 3/3 എന്ന് പറഞ്ഞാൽ എന്താണ്, 1 ആകുന്നു. ഓക്കെ, അപ്പം നമുക്കെന്ത് പറയാൻ പറ്റും, ഈ രണ്ട് സംഖ്യകൾ, രണ്ട് ഫ്രാക്ഷൻസ് തമ്മിൽ പരസ്പരം ഗുണിക്കുന്ന സമയത്ത് ഉത്തരമായിട്ട് 1 കിട്ടുന്നു. ഓക്കെ, നമുക്ക് മറ്റൊരു ഉദാഹരണം കൂടെ എടുക്കാം, 5/3. ഈ 5/3 എന്നുള്ളതിൻ്റെ റെസിപ്രോക്കൽ എന്താണ്, 3/5 ആകുന്നു. ഇനി ഇവ പരസ്പരം ഒന്ന് മൾട്ടിപ്ലൈ ചെയ്യുക, 5/3 പറഞ്ഞാൽ 15, 3/5 പറഞ്ഞാൽ അതും 15. ഓക്കെ, അതായത് 15/15 എന്ന് പറഞ്ഞാൽ 1. അപ്പം നമുക്ക് ഈ റെസിപ്രോക്കലുകൾ തമ്മിൽ പരസ്പര ബന്ധമുണ്ടെന്ന് മനസ്സിലായത്, അതായത് ഈ 5/3 എന്നുള്ളതിൻ്റെ റെസിപ്രോക്കലാകുന്നു 3/5, 3/5 എന്നുള്ളതിൻ്റെ റെസിപ്രോക്കലാകുന്നു 5/3. ഈ അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ റെസിപ്രോക്കൽസ് തമ്മിൽ പരസ്പരം ഗുണിച്ചു കഴിഞ്ഞാൽ 1 കിട്ടുമെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്കൊരു ജനറൽ ഫോർമുല എത്തി മനസ്സിലാക്കാൻ പറ്റും. അതായത് ഏതെങ്കിലും രണ്ട് നമ്പേഴ്സ്, രണ്ട് നമ്പേഴ്സ് പറഞ്ഞാൽ 0 അല്ലാത്ത ഏതെങ്കിലും നൺ 0 ആയിട്ടുള്ള രണ്ട് നമ്പേഴ്സ് പരസ്പരം ഗുണിക്കുന്ന സമയത്ത് 1 കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവ പരസ്പരം
റെസിപ്രോക്കൽസ് ആണ്, ഒന്ന് മറ്റൊന്നിൻ്റെ റെസിപ്രോക്കൽ ആണ് നമുക്ക് ഇതിന് ചുരുക്കത്തിൽ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പം ഡിവിഷൻ ഓഫ് ഫ്രാക്ഷൻസ് നമ്മൾ പറയുന്നത്, അപ്പം അതിന് ഏറ്റവും ആദ്യം നമ്മൾ പറഞ്ഞത് എന്താണ്, റെസിപ്രോക്കൽ എന്താണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് എന്ത് ചെയ്യാം, ഡിവിഷനിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഡിവിഷൻ നടക്കുന്നത്, ഫ്രാക്ഷൻ ഡിവിഷൻ നടക്കുന്നത്, അതുകൂടെ നമുക്ക് പറയാം. ഓക്കെ, നമുക്കൊരു ഉദാഹരണത്തിന് 1/8 ഹരിക്കണം 6/3 ഈ രണ്ട് സംഖ്യകളാണ്, ഈ രണ്ട് ഫ്രാക്ഷൻസാണ് പരസ്പരം ഹരിക്കാനായി തന്നിട്ടുള്ളത്. നമുക്ക് ഈ ഹരിക്കൽ വളരെ സിമ്പിളാണ്. നമുക്ക് എന്ത് ചെയ്താൽ മതി, ഈ ഹരിക്കലിനെ എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, മൾട്ടിപ്ലിക്കേഷനാക്കി കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നേരിട്ട് മൾട്ടിപ്ലിക്കേഷൻ ആക്കല്ല, പിന്നെ ഒരു ചെറിയൊരു വ്യത്യാസം കൂടെ ഉണ്ട്. അത് എന്താണ്, ഇവിടെ നൽകിയിട്ടുള്ള രണ്ടാമത്തെ ഫ്രാക്ഷൻ ഉണ്ടല്ലോ, ഈ രണ്ടാമത്തെ ഫ്രാക്ഷൻ്റെ നേരെ റെസിപ്രോക്കൽ എടുക്കണം. അതായത് 6/3 എന്നുള്ളതിൻ്റെ റെസിപ്രോക്കൽ എന്താണ്, 3/6 ആകുന്നു. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അതായത് ഇവിടെയുള്ള ആദ്യത്തെ ഒറിജിനൽ സംഖ്യ ഉണ്ടല്ലോ അതും, പിന്നെ ഇവിടെയുള്ള ഈ ഡിവിഷൻ എന്തായിട്ട് മാറി, മൾട്ടിപ്ലിക്കേഷനായിട്ട് മാറി. ഓക്കെ, അപ്പോൾ വ്യത്യാസം എന്തൊക്കെയാണ് വന്നത്, ഇവിടെ വ്യത്യാസം വന്നിട്ടുള്ളത് ഈ രണ്ടാമത്തെ സംഖ്യയുടെ റെസിപ്രോക്കലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതായത് 6/3 റെസിപ്രോക്കൽ 3/6 ആകുന്നു. പിന്നെ ഇവിടെയുള്ള ഡിവിഷൻ എന്തായിട്ട് മാറി, അത് മൾട്ടിപ്ലിക്കേഷനായിട്ട് മാറി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്. 1 × 3 = 3, 8 × 6 48. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉത്തരത്തിലേക്ക് എത്തി. ഇതേപോലെ തന്നെ എല്ലതും, അതായത് രണ്ടാമത്തെ ആ സംഖ്യ ഏതാണോ ആ സംഖ്യയുടെ റെസിപ്രോക്കൽ നേരെടുത്താൽ മതി. മറ്റൊരു ഉദാഹരണം, 5/6 ÷ 4/2. ഓക്കെ, നമുക്കെന്ത് ചെയ്താൽ മതി, നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടാമത്തെ ആ സംഖ്യയുടെ രണ്ടാമത്തെ ഫ്രാക്ഷൻ നേരെ റെസിപ്രോക്കൽ എടുക്കുക. അതേപോലെ തന്നെ ഇവിടെയുള്ള ഡിവിഷൻ എന്തായിട്ട് ആ ഒരു ഓപ്പറേഷൻ എന്താക്കി മാറ്റുക, മൾട്ടിപ്ലിക്കേഷനാക്കി മാറ്റുക. ഓക്കെ, 5/6 × 4/2 റെസിപ്രോക്കൽ എന്താണ്, 2/4 ആകുന്നു. വളരെ സിമ്പിളായിട്ട് നേരെ ഗുണിച്ചാൽ മതി, 5 × 4 = 10, 6 × 4 = 24. വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്തു, ഉത്തരം കിട്ടി. അതായത് 5/6 ഹരിക്കണം 4/2 എന്ന് പറഞ്ഞാൽ ഉത്തരത്തിനാണ് 10/24 ആകുന്നു. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു ഉദാഹരണം കൂടെ ശ്രദ്ധിക്കാം. നോക്കാം, ഉദാഹരണത്തിന് 3/2 ÷ 4 അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്രയും കാരണം. ഓക്കെ, അപ്പം നോക്കാം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ചെയ്താൽ മതി. അതായത് എന്ത് ചെയ്യുക, നൽകപ്പെട്ടതിലെ രണ്ടാമത്തെ സംഖ്യ ഏതാണോ ആ രണ്ടാമത്തെ സംഖ്യയുടെ നേരെ റെസിപ്രോക്കൽ എടുക്കുക. അതായത് 4 × 4 എന്താണ്, അത് 4 എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ്, നേരത്തെ പറഞ്ഞിരുന്നു 4 എന്ന് പറഞ്ഞാൽ 4/1 ആകുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്രോക്കൽ എന്ന് പറഞ്ഞാൽ 1/4 ആകുന്നു. പിന്നെ അതേപോലെ തന്നെ ഇവിടെയുള്ള ഡിവിഷൻ്റെ ചിഹ്നം ആ ഒരു ഓപ്പറേഷൻ മൾട്ടിപ്ലിക്കേഷനായിട്ട് മാറുന്നു. പിന്നെ ആദ്യത്തെ സംഖ്യ അതേപോലെ തന്നെ ആകുന്നു, അതിൽ വ്യത്യാസമൊന്നുമില്ല, അത് 3/2. ഓക്കെ, നേരെ ഗുണിക്കുന്നു, 3 × 1 = 3, പിന്നെ 2 × 4 = 8. അതായത് 2/3 ÷ 4 എന്ന് പറഞ്ഞാൽ എത്രയാണ്, 3/8 ആകുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ സംഖ്യ ആയിട്ട് വന്നാലും നമുക്ക് പ്രശ്നമില്ല, കാരണം നമുക്ക് എന്ത് ചെയ്താൽ മതി, ആ സംഖ്യയുടെ നേരെ റെസിപ്രോക്കൽ എടുത്താൽ മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു ഉദാഹരണം എടുക്കാം, 5 × 3/9. ഇതിൻ്റെ ഉത്തരത്രയും കാരണം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, സോറി, ഇതിൽ നമ്മൾ മൾട്ടിപ്ലിക്കേഷനാണ് കൊടുത്തിട്ടുള്ളത്, മൾട്ടിപ്ലിക്കേഷനല്ല ഡിവിഷനാണല്ലോ വേണ്ടല്ലേ. ഓക്കെ, അതായത് 5 ÷ 3/9. ഓക്കെ, നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഈ 5 എന്ന് പറഞ്ഞാൽ എന്താണ്, 5/1 ആകുന്നു. അത് ആദ്യം മനസ്സിലാക്കണം. പിന്നെ നമുക്കത് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഇവിടെയുള്ള ഈ ഒരു ഡിവിഷൻ എന്തായിട്ട് മാറും, മൾട്ടിപ്ലിക്കേഷനായിട്ട് മാറുന്നു. പിന്നെ 3/9 എന്നുള്ളത് അതിൻ്റെ റെസിപ്രോക്കലായിട്ടുള്ള 9/3
മൂന്ന് ആയിട്ട് മാറുന്നു പിന്നെ ഈ സംഖ്യകളിൽ 5 ബൈ 1 ന് വ്യത്യാസമൊന്നുമില്ല അത് 5 5 ബൈ 1 എന്ന് പറഞ്ഞല്ലോ 5 എന്ന് പറഞ്ഞല്ലോ സെയിം തന്നെ നമുക്ക് നേരെ ഗുണിച്ചാൽ മതി 5 ഇൻടു 9 ഈസ് ഈക്വൽ ടു 45 1 ഇൻടു 3 ഈസ് ഈക്വൽ ടു 3 ഓക്കേ അതായത് 5 ഹരിക്കണം 3 ബൈ 9 എന്ന് പറഞ്ഞാൽ 45 ഹരിക്കണം 3 ആകുന്നു ഓക്കേ അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തു എങ്ങനെയാണ് ഡിവിഷൻ അത് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ഹോൾ നമ്പർ വന്നു കഴിഞ്ഞാലും അതല്ല ഇനി ഒരു ഫ്രാക്ഷൻ വന്നു കഴിഞ്ഞാൽ ഫ്രാക്ഷനുകൾ തമ്മിൽ പരസ്പരം ഗുണിക്കുന്നത് നമ്മൾ ഇവിടെ പറഞ്ഞു അതേപോലെ തന്നെ ഒരു ഫ്രാക്ഷനും അതേപോലെ തന്നെ ഒരു സംഖ്യ പൂർണ്ണസംഖ്യയും വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് ഹരിക്കാമെന്ന് നമ്മൾ പറഞ്ഞു ഇനി അതല്ല ഒരു ഒരു ഹോൾ നമ്പറും ഒരു ഫ്രാക്ഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് ഹരിക്കുക എന്നൊക്കെ നമ്മൾ പറഞ്ഞു വളരെ സിമ്പിളാണ് നമ്മൾ ഒരൊറ്റ കൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ മതി ഓക്കെ നമ്മൾ ടെക്സ്റ്റിൽ ഈ പറയപ്പെട്ട ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പറയുന്നുണ്ട് ഡിവിഷൻ ഓഫ് ഹോൾ നമ്പർ ബൈ എ ഫ്രാക്ഷൻ അതായത് ഒരു ഹോൾ നമ്പറിനെ ഒരു ഫ്രാക്ഷനെ കൊണ്ട് എങ്ങനെയാണ് ഡിവിഷൻ നടക്കുന്നത് അത് പറയുന്നുണ്ട് ഇനി പിന്നെ അതിനുശേഷം റെസിപ്രോക്കൽ എന്താണെന്ന് പറയുന്നുണ്ട് പിന്നെ റെസിപ്രോക്കലിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു പ്രധാനപ്പെട്ട ഒരു കാര്യം അതായത് ആ രണ്ട് ഒരു രണ്ട് റെസിപ്രോക്കൽസ് ഒന്നും മറ്റൊന്നിൻ്റെയും ആണെന്ന് പറഞ്ഞല്ല ഉദാഹരണത്തിന് 5/a എന്ന് പറഞ്ഞാൽ അതിൻ്റെ റെസിപ്രോക്കൽ എന്തേക്കാരം 5/a ഇവ തമ്മിൽ പരസ്പരം ഗുണിച്ച് കഴിഞ്ഞാൽ 1 ആ ഒരു കാര്യം കൂടെ നമ്മൾ ടെക്സ്റ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് പിന്നെ നേരത്തെ പറഞ്ഞതിൽ ഒരു ഫ്രാക്ഷനെ ഒരു ഹോൾ നമ്പർ കൊണ്ട് എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യുന്നത് അതും അതേപോലെ തന്നെ രണ്ട് ഫ്രാക്ഷനുകൾ തമ്മിൽ എങ്ങനെ ഒരു ഫ്രാക്ഷൻ മറ്റൊരു ഫ്രാക്ഷനെ കൊണ്ട് എങ്ങനെയാണ് ഡിവിഷൻ നടത്തുന്നത് അതുകൂടെ നമ്മൾ ഇതിൽ പറയാം ടെക്സ്റ്റിൽ കൃത്യമായിട്ട് ഓരോന്നോരോന്നും സെപ്പറേറ്റ് ആയിട്ട് പറയുന്നുണ്ട് പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതിൽ ഒരു കാര്യം കൂടെ പറയാൻ നമ്മൾ വിട്ടുപോയിട്ടുണ്ട് അതുകൂടെ നമുക്കൊന്ന് എന്ത് ചെയ്യാം ഡിസ്കസ് ചെയ്യാം അതോടെ നമുക്ക് എന്ത് ചെയ്യാം ഈ ടോപ്പിക്ക് ക്ലോസ് ചെയ്യാം ഓക്കെ അതായത് ഈ ഫ്രാക്ഷൻ എന്നുള്ളത് അത് മിക്സ്ഡ് ഫ്രാക്ഷൻ ആയാൽ എന്തായിരിക്കും അപ്പോൾ എങ്ങനെയാണ് ഡിവിഷൻ നടത്തുക എന്നുള്ളത് അപ്പോൾ ഒരു ഉദാഹരണം നമുക്ക് നോക്കാം നമുക്ക് എന്ത് ചെയ്യാം ഈ ഒരു ഉദാഹരണം തന്നെ എടുക്കാം അതായത് 6/5 1/3 ഈ 5 1/3 എന്നുള്ളത് എന്താണ് ഒരു മിക്സ്ഡ് ഫ്രാക്ഷനാണ് അപ്പം എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് അപ്പോൾ ഇതിൻ്റെ റെസിപ്രോക്കൽ എടുക്കലൊക്കെ വളരെ പ്രയാസമാണ് പക്ഷേ നമുക്കറിയാം ഈ മിക്സ്ഡ് ഫ്രാക്ഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അതിനെ ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത് ഇതിൻ്റെ ഡിനോമിനേറ്ററും ഇവിടെയുള്ള ഹോൾ നമ്പറും പരസ്പരം മൾട്ടിപ്ലൈ ചെയ്യുന്നു 5 × 3 = 15 പിന്നെ എന്ത് ചെയ്യാം ആ കിട്ടിയ ഉത്തരത്തിനോടുകൂടെ ഈ മുകളിലുള്ള ന്യൂമറേറ്റർ കൂട്ടുന്നു അപ്പം 15 + 1 = 16 ഓക്കെ 16/3 ഇവിടെയുള്ള ഡിനോമിനേറ്റർ തന്നെ ആയിക്കാരം ഇവിടെ എന്ത് ചെയ്യുക ഡിനോമിനേറ്ററിൽ വരില്ല അപ്പോൾ നമുക്ക് 5 1/3 എന്നുള്ളത് നമുക്ക് 16/3 എന്നുള്ളതിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റി അപ്പം അപ്പം എന്ത് ചെയ്തു ചോദ്യത്തെ ഈ രൂപത്തിലേക്ക് മാറ്റാൻ പറ്റി 6/16 3 എന്ന രൂപത്തിലേക്ക് മാറ്റാൻ പറ്റി പിന്നെ നമ്മൾ മുമ്പ് പഠിച്ച പോലെ അതേ രൂപത്തിലായിട്ട് ആയി മാറി അതായത് 6 × ഇവിടെയുള്ള ഡിവിഷൻ എന്തായിട്ട് മാറി മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് മാറി അതേപോലെ തന്നെ ഈ 16/3 എന്നുള്ളതിൻ്റെ റെസിപ്രോക്കൽ എന്തായിക്കാരത് 3/16 നേരെ പരസ്പരം ഗുണിക്കുക 6 × 3 = 18 പിന്നെ 16 അതായത് ഇവിടെ എന്തുണ്ട് 6 × 6/1 1 × 16 = 16 ഉത്തരത്തിലേക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് എത്താൻ പറ്റും അപ്പം മിക്സ്ഡ് ഫ്രാക്ഷൻ ആണെങ്കിൽ എന്ത് ചെയ്യുക മിക്സ്ഡ് ഫ്രാക്ഷൻ നമ്മൾ എന്ത് ചെയ്യണം അത് ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യണം ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് മാത്രമേ കൺവേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ അതല്ലാതെ ഒരു മിക്സ്ഡ് ഫ്രാക്ഷൻ ഒരു നിലക്കും പ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് ഓക്കെ അപ്പം എങ്ങനെയാണ് ഫ്രാക്ഷനുകൾ തമ്മിൽ അതിൻ്റെ എല്ലാ കാറ്റഗറീസും നമ്മളിവിടെ പറഞ്ഞു എങ്ങനെയാണ് രണ്ട് ഫ്രാക്ഷനുകൾ തമ്മിൽ പരസ്പരം ഹരിക്കുക എന്നുള്ള നമ്മൾ പൂർണ്ണമായിട്ട് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു ഓക്കെ